നമസ്കാരം. കേരള ഗാനത്തെ പറ്റിയുള്ള വിവാദങ്ങൾ കെട്ടടങ്ങാതെ തുടരുകയാണ്. സാർവദേശീയ സാഹിത്യോത്സവത്തിലെ പ്രതിഫലത്തെ ചൊല്ലി കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഉന്നയിച്ച ആക്ഷേപങ്ങൾ കെട്ടടങ്ങും മുൻപാണ് ഗാനരചയിതാവും കവിയും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി രംഗത്തെത്തി അക്കാദമിക്ക് തന്നെ പൊല്ലാപ്പായി തീർന്നിരിക്കുന്നത്. ഇതിനിടയിൽ നിരവധി പേരാണ് തങ്ങളുടെ കേരള ഗാനം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. അത്തരത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കേരള ഗാനം നമുക്കൊന്ന് കേട്ടാലോ? അന്തലോകനം കാരണഭൂതനം കമ്മി ജീവിതം സുഖലോലുപം യക്സലോചിതം ഈടിപേടിതം വിജയരാജനും ഓടിയാശ്രയേ ഇരട്ടചങ്കിതം അടിമ സ്നേഹിതം വാഴജീവിതം കമ്മിലോകിതം കേരള സദസിതം പുട്ടടിപ്രിയം അന്തജീവിതം വിജയമാശ്രയേ വിജയദൈവമേ കമ്മി വിജയദൈവമേ വിജയദൈവമേ കമ്മി വിജയദൈവമേ വിജയദൈവമേ കമ്മി വിജയദൈവമേ വിജയദൈവമേ കമ്മി വിജയദൈവമേ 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 വിജയദൈവമേ. ഇത്തരത്തിലൊരു കേരള ഗാനം എഴുതിക്കൂടായിരുന്നു ശ്രീകുമാരൻ തമ്പി സാർ. എങ്കിൽ ക്ലീഷേന്ന് പറഞ്ഞ് ഒരിക്കലും താങ്കളുടെ കവിത അവർ തള്ളില്ലായിരുന്നു. അതേസമയം ബാലചന്ദ്രൻ ചുള്ളിക്കാട് കൊളുത്തിയ തീയണയും മുൻപെയാണ് ശ്രീകുമാരൻ തമ്പി പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. സാഹിത്യ അക്കാദമി നിർബന്ധിച്ച് കേരള ഗാനം എഴുതിപ്പിച്ച ശേഷം മറുപടി അറിയിച്ചില്ലെന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ പരാതി. സർക്കാരിന് വേണ്ടി ഗാനമെഴുതാൻ അക്കാദമി അധ്യക്ഷനും സെക്രട്ടറിയുമാണ് തന്നോട് ആവശ്യപ്പെട്ടത്. പിന്നീട് വരികൾ മാറ്റി എഴുതാൻ ആവശ്യപ്പെടുകയായിരുന്നു. 3000-ലധികം ഗാനങ്ങളുടെ രചയിതാവായ താൻ ഒരു ഗദ്യ കവിക്ക് മുന്നിൽ അപമാനിതനായെന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. അതേസമയം ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിൽ ക്ലീഷേ പ്രയോഗമാണ് ഉണ്ടായിരുന്നതെന്ന സച്ചിദാനന്ദന്റെ പ്രതികരണം രംഗം വഷളാക്കുകയായിരുന്നു. ഹിന്ദു സംഘടനയുടെ അവാർഡ് വാങ്ങിയതാണ് തന്റെ പാട്ട് തള്ളാൻ കാരണമെന്നായിരുന്നു തമ്പിയുടെ അതിരൂക്ഷ മറുപടി. സമൂഹ മാധ്യമങ്ങളിലടക്കം വിഷയം ചർച്ചയായതോടെ അക്കാദമി നിയോഗിച്ച സമിതിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്നും കേരള ഗാനത്തിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനം കൈക്കൊണ്ടിട്ടില്ലെന്നും പറഞ്ഞ് സച്ചിദാനന്ദൻ തടിതപ്പാൻ നോക്കുകയായിരുന്നു. അതേസമയം കേരള ഗാനമെന്ന പേരിൽ തന്നെയൊരു ഗാനമുള്ളപ്പോൾ മറ്റൊരു കേരള ഗാനം എന്തിനെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കവിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ബോധേശ്വരൻ 1938 എഴുതിയതാണ് ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന 25 വരിയുള്ള കേരള ഗാനം. 2014 ഈ ഗാനം സാംസ്കാരിക വകുപ്പ് അംഗീകരിച്ചതുമാണ്. ബോധേശ്വരന്റെ ഗാനം ഐക്യ കേരള രൂപീകരണ ശേഷമുള്ള ആദ്യ നിയമസഭയിൽ ആലപിച്ചിരുന്നു. പറവൂർ സഹോദരിമാർ എന്നറിയപ്പെട്ട ശാരദാമണിയും രാധാമണിയുമാണ് ഈ ഗാനം ആലപിച്ചത്. ഈ ഒരു കേരള ഗാനം നിലവിലുള്ളപ്പോൾ മറ്റൊരു കേരള ഗാനം എന്തിനെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്, ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്.